ഒരുപാട് നേരമായല്ലോ ജയച്ചി. ജയച്ചിക്ക് കഴിക്കാൻ എടുത്തു വെക്കട്ടെ, അവളുടെ കൂട്ടുകാരൻ വരുമോ ഇല്ലയോ എന്ന് ആർക്കറിയാം. അമ്മേ, വീരയുടെ ഫ്രണ്ട് വന്നോണ്ടിരിക്കായിരിക്കും, ഇപ്പൊ വരുമെന്നേ. ജയച്ചി വൈകിക്കണ്ട, ജയച്ചിക്കുള്ളത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്ക്. അയ്യോ, അത് വേണ്ട മോളെ, ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഞാൻ വയറ് മുട്ട കഴിച്ചതാ, ഇതുവരെ അതൊന്നും ദഹിച്ചിട്ട് പോലുമില്ല. എല്ലാരും ഒരുമിച്ച് കഴിക്കുന്നതല്ലേ രസം. എടീ കാന്താരി മുളകേ, നീ നിന്റെ കൂട്ടുകാരനെയും കാത്തിരിക്കുകയാണെങ്കിൽ എന്തിനാ ആട്ടുംകുട്ടിയായിട്ട് വിഷമിപ്പിക്കുന്നത്? അതിന് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുത്തൂടെ. കുഞ്ഞമ്പിളി, ഞാനൊന്ന് മുറിയിലോട്ട് ചെല്ലട്ടെ മോനെ. ശരി വല്യമ്മ. ഇന്ന് നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കടാ മോനെ. നീ എന്നെ എന്റെ ഫാമിലിയെ ഇൻസൾട്ട് ചെയ്തല്ലേ. രൺവീരേട്ടാ, എന്താ ഇത്ര ലേറ്റാവുന്നറിയില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എന്താ കാര്യം എന്നെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ. രൺവീരേട്ടാ, അവനെ ബൽദേവ് തടഞ്ഞു വെച്ചത് തന്നെയാ മനഃപൂർവം, അത് തന്നെയാ കാര്യം. വീര, നീ ഒരു കാര്യം ചെയ്, എന്റെ ഫോണിൽ നിന്ന് ബൽദേവനെ ഒന്ന് വിളിച്ചേ. വിളിക്കേ, വിളിച്ചു ചോദിക്കേ. ഇവന്റെ സംസാരം ഇന്നിനിയിപ്പൊ തീരുമെന്ന് തോന്നുന്നില്ല. ഒരു കാരണവശാലും ഇന്ന് ഇവനെ ഞാൻ വീരയുടെ വീട്ടിലേക്ക് വിടാൻ ഉദ്ദേശമില്ല. അങ്ങനെ പോവാൻ വരട്ടെ, ഇവിടെ എന്തോരം പണിയുണ്ടെന്ന് എനിക്ക് അറിയില്ലേ. എനിക്ക് നിന്നെ കൊണ്ട് ഇവിടെ ഒരുപാട് ആവശ്യമുണ്ട്. ഡൽഹിയിൽ നിന്ന് വരുന്ന വിരുന്നുകാരന് നല്ല ആഹാരം ഉണ്ടാക്കേണ്ടതാ. അത് കൊള്ളാലോ, അവനാരാ, ദില്ലിയിലെ രാജാവോ? എന്തിനാ അവൻ ഇങ്ങനെയൊക്കെ സൽക്കരിക്കുന്നേ? അമ്മേ, ആ പീറപ്പയ്യനെ തലേ കയറ്റി വെക്കേണ്ട കാര്യൊന്നുമില്ല. അവൻ ജോലിക്ക് പോയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ആ ജോലി ഇനി ശരിയാവോ, ഇനി അവനെ പറഞ്ഞുവിടോ എന്നൊന്നും അറിയില്ലല്ലോ. ഇവിടുത്തെ കാര്യങ്ങൾ ശരിയായിട്ട് വേണ്ട അമേരിക്കയിലേക്ക് പോവാൻ. അതിനൊരു 10-15 വർഷമെങ്കിലും വേണ്ടി വരുന്ന ഉറപ്പല്ലേ. ഗുഞ്ചൻ, നിനക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. ഡൽഹിയിൽ അവന് എന്ത് വലിയ വീടാണെന്നറിയോ? അവരുടെ മുറ്റം നിറയെ കാറുകളാ. അതിന് അവന് കാറുണ്ടെങ്കിൽ നമുക്കെന്താ, അവൻ അമേരിക്കയിലല്ലോ ജീവിക്കുന്നത്. എന്റെ റബ്ബേ, എടി മന്ദബുദ്ധി, ഇതെല്ലാം ഞാൻ നിനക്ക് വേണ്ടിയാൽ, അതായത് ഇതൊക്കെ നിന്റെ ഏട്ടന് വേണ്ടി. നോക്കു മോളെ, ഡൽഹിയില് പേര് കേട്ട കുടുംബത്തിലുള്ളവനവൻ. അതുകൊണ്ട് അവനിപ്പോ നമ്മുടെ വീട്ടിലേക്ക് വന്നാ അത് നമുക്ക് തന്നെയല്ലേ ഗുണം. എന്നുവെച്ചാ അത് നിന്റെ ഏട്ടന്റെ ഭാവിക്ക് നല്ലതല്ലേ. ഇപ്പൊ നിന്റെ ഏട്ടൻ ബൽദേവിന് വേണ്ടി, അവന്റെ ഭാവിക്ക് വേണ്ടി നീ ഇത് ചെയ്യില്ലേ മോളെ? ചെയ്യമ്മേ, പക്ഷേ എന്റെ സൗന്ദര്യം ദേ കുറച്ച് കുറഞ്ഞാലുണ്ടല്ലോ. പിന്നെ ഞാൻ അമ്മയെ മാർക്കറ്റിലേക്ക് പറഞ്ഞോടും, എനിക്ക് ഫേസ് ക്രീം വാങ്ങിച്ചു തന്നോണം. എന്റെ പൊന്നു മോക്ക്, അമ്മ നല്ല അടിപൊളി ഫേസ് ക്രീം വാങ്ങി തരില്ലേ. ഇപ്പൊ എന്റെ മോള് പണിയെടുക്ക്.
ഗുഞ്ചൻ, നിനക്ക് ഒരിക്കലും മനസ്സിലാവില്ല, ഇതൊക്കെ ഞാൻ എൻ്റെ ബൽദേവ് മോന് വേണ്ടിയാ ചെയ്യുന്നേ. പിന്നെ ഈ ഗ്രാമത്തിൽ എനിക്കൊരു നിലയും വിലയും കിട്ടും. എന്നാ പിന്നെ ബില്ല് ഞാൻ കൊടുത്തോട്ടെ? എന്തുവാടാ, നീ എന്റെ സുഹൃത്തിന് മുമ്പിൽ അധിക്ഷേപിക്കണോ? അതൊക്കെ പറ്റലെഴുതി വെച്ചേക്ക്, ഞാൻ കാലത്ത് വന്ന് കണ്ടോളാം. പിന്നെ ബൽദേവ് തന്റെ ഫോണും തന്നെ. എന്റെ ഫോൺ ഓഫ് ആയിരിക്കുക, ഞാൻ ചെല്ലാൻ കുറച്ച് വൈകുന്ന് വീരിക്കൊന്ന് ഫോൺ ചെയ്ത് പറയണം. എടാ എന്താന്നറിയില്ല, എന്റെ ഫോണിൽ സിഗ്നൽ കിട്ടുന്നില്ല, ഒരു കട്ട പോലും കാണാനില്ല. എങ്കിൽ ബൽദേവ് താനൊരു കാര്യം ചെയ്യ്, എന്നെ വേഗം തന്നെ വീരയുടെ വീട് വരെ ഒന്ന് എത്തിക്കാൻ പറ്റുമോ? അവളിപ്പോ ദേഷ്യം പിടിച്ചിരിക്കോ? അവള് ജനിച്ചപ്പോ തൊട്ടേ എല്ലാവർക്കും ദേഷ്യമായിരുന്നു, അതുകൊണ്ട് അവളുടെ ദേഷ്യമൊന്നും നീ കണക്കാക്കണ്ട. അല്ലെങ്കിലും അവളുടെ ദേഷ്യത്തിന് നീ മാത്രമല്ലേ വഴങ്ങി കൊടുക്കും. അവള് ദേഷ്യപ്പെടുമെന്ന് കരുതി നീ വിഷമിക്കൊന്നും വേണ്ടടാ. ആ പിന്നെ വീര നിന്റെ കൂട്ടുകാരിയൊക്കെ ആയിരിക്കും, അപ്പൊ ഞാൻ നിന്റെ കൂട്ടുകാരനല്ലടാ. ഇനിയൊക്കെ നിന്റെ ഇഷ്ടം, നിനക്ക് എന്റെ കൂടെ നിൽക്കണോ അതോ അവളുടെ വീട്ടിലേക്ക് പോണോ? എന്നാൽ എന്റെ ചങ്കെ, എനിക്ക് ആരെയും ദേഷ്യം പിടിപ്പിക്കാൻ തീരെ ഇഷ്ടമല്ല. എന്നാ പിന്നെ ചങ്ക എന്റെ കൂടെ വാ, ഇന്ന് രാത്രി മുഴുവൻ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അടിച്ചു പൊളിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട് കാരൻ, ഈ പെൺകുട്ടികളെ സുഹൃത്തായിട്ട് വെക്കുന്നതിനേക്കാളും നല്ലത് ആൺകുട്ടികളെ സുഹൃത്തായിട്ട് വെക്കുന്നത് തന്നെയല്ലേ. ആ ഒരു പെൺകുട്ടിയുടെ സൗഹൃദത്തിനപ്പുറം വേറെ വല്ലതുണ്ടെങ്കിൽ അത് വേറെ കാര്യം. ഇനി പറയണ്ട ചങ്കേ, വീരയും നീയും തമ്മിൽ ഇനി എന്തെങ്കിലും ചുറ്റിക്കളി ഉണ്ടോ? ഇനി അഥവാ വല്ല ഉണ്ടെങ്കിൽ പറ. അങ്ങനൊന്നുമില്ലെന്നേ, താൻ വിചാരിക്കുന്ന പോലൊന്നുമല്ല. പിന്നെ എന്റെ കൂടെ വാ, ഏതെങ്കിലും ബാറിൽ പോയി നാലെണ്ണം വീശാന്നേ, നല്ല മൂടായിരിക്കും. നീ കേറി ഇരേടാ, മടിച്ചു നിൽക്കാതെ വണ്ടിയിലോട്ട് കയറ. വണ്ടിക്ക് മുമ്പിൽ അടയിരിക്കുന്നു. ഹലോ, ഇതെന്റെ കൂട്ടുകാരനാ, നിന്നെ വിട്ട് എന്റെ കൂടെ കറങ്ങാനാ അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഒരു ശബ്ദം പോലും എനിക്ക് കേക്കണ്ട. എനിക്കറിയാം നീയാണ് ഇവനോട് പിടിച്ചു നിർത്തിയതെന്ന്, അതുകൊണ്ട് അവൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. നീയോ കരൺ, നീ എങ്ങനെ ഇത്രയ്ക്കും ഡമ്പായത്? വിവരമില്ലേ നിനക്ക്? നിനക്കറിയില്ല കരൺ, നീ ഇപ്പോ എന്നെ മാത്രമല്ല എന്റെ ഫാമിലിയെ മൊത്തമാണ് ഇൻസൾട്ട് ചെയ്തത്. എന്റെ അമ്മ എത്ര സ്നേഹത്തോടെ നിനക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി വെച്ചെന്നറിയോ? എന്റെ അമ്മയുടെ കഷ്ടപ്പാടെല്ലാം വേസ്റ്റ് ആക്കിയില്ലേ നീ? നീ ഒന്ന് തിരിഞ്ഞു നോക്കി പോലുമില്ല. ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട. ഇനി എനിക്ക് നിന്റെ മുഖം പോലും കാണണ്ട കരൺ. എന്തോരാ, നീ ഇവിടെ നിന്റെ കൂട്ടുകാരനെ ചീത്ത പറയാനാണ് അത്ര ധൃതിയിൽ വന്നത്? അവന് ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നില്ലേ? ഇല്ല രൺവീരട്ട, ഇനി അവനെ ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. വീരാ, അങ്ങനെ പറയാൻ പാടില്ല.
ഈ മുഖം ഞാൻ എവിടെയോ ഞാൻ ഇവിടെ കണ്ടതുപോലെ തോന്നുന്നുണ്ടല്ലോ. ഹലോ, ആ സോറി, ആ ഞാൻ ഇവിടെ തന്നെ ഉണ്ടടാ. എന്തുപറ്റി? ആ ശരി, ഇപ്പം കത്താം. വേം വരാം, വേം വരാം. വീര, അത് ദൽബീറ വിളിച്ചത്. എനിക്കിപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം. അരമണിക്കൂറുള്ളിൽ ഞാൻ വന്നോളാം. പോരെ, നീ ഒരു കാര്യം ചെയ്യ. നീ അല്ല, വേണ്ട, നിനക്ക് ബൈക്ക് ഓടിക്കാൻ അറിയോ? അറിയാം. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടുപേരും കൂടി ബൈക്കിൽ പോയിക്കോ, ഞാൻ പുറകെ വന്നോളാം. അതൊന്നും വേണ്ട രൺവീരേട്ടാ, ഇവനോടൊപ്പം ഞാനങ്ങും ഇല്ല. ഇവന് ചേരുന്നത് ബൽദേവ് തന്നെയാ. വീര, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇല്ല. എന്നാ പിന്നെ വണ്ടി എടുത്തോളൂ. സോറി. എന്നാ പിന്നെ വണ്ടി എടുത്ത് വിട്ടോ. ചെല്ല് വീര, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നിനക്ക് എന്താ പറ്റിയേ? ചെല്ല്, ഞാനല്ല പറയുന്നത്, ചെല്ല്. ഇനി കേട്ടോ, സൂക്ഷിച്ചു പോണം കേട്ടോ. ഡാ രൺവീര, നിന്റെ പെങ്ങളെ പട്ടണത്തിലേക്ക് വിട്ടപ്പോ കൂട്ടത്തിൽ നീയും അങ്ങ് പരിഷ്കാരിയായോടാ? മനസ്സിലായില്ല. നിന്റെ പെങ്ങള് കയറി കറങ്ങുന്നത് ഏതൊരുത്തന്റെ കൂടെയാണല്ലോടാ. ഈ രാത്രിയിൽ നീ അവളെ അവന്റെ കൂടെ അങ്ങ് വിട്ടോ? അവൻ അവളുടെ കൂട്ടുകാരനാണ്. അതുപോലെ എന്റെ അനിയത്തിയുടെ കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എന്നാ ശരി, അവളെ നല്ല വിശ്വാസമായിരിക്കും. നിന്റെ പെങ്ങളാണല്ലോ, കൂട്ടുകാരനെയും നിനക്ക് അത്രയ്ക്ക് വിശ്വാസമാണോ? ഇന്നത്തെ കാലാത്രയ്ക്ക് ശരിയൊന്നും അല്ല രൺവീരെ. വീരയുടെ പ്രായവും അപകടം പിടിച്ച പ്രായവാ. നിനക്ക് ഈ കാലത്തെ പറ്റിയൊക്കെ എന്തറിയാം? നീ ചെവിയെ നുള്ളിക്കോ. ഇനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കരുത്. ഒരു കാര്യം പറഞ്ഞ കപിൽദേവ്, ഞാൻ ഒരുപാട് ക്ഷമയുള്ള ഒരാളാണ്. എന്നെപ്പറ്റി ആരെന്തു പറഞ്ഞാലും ഞാനത് കേട്ട് മിണ്ടാതെ നിൽക്കും. അതിനി എത്ര വേദനിപ്പിക്കുന്നതാണെങ്കിലും എനിക്കത് ക്ഷമിക്കാനും സഹിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ എൻ്റെ വീരയ്ക്കെതിരായിട്ട് ഒരു വാക്കുപോലും കേട്ടു നിൽക്കാൻ എനിക്കാവില്ല. അവളെൻ്റെ ജീവനാണ്, അത് നിനക്കും നന്നായിട്ട് അറിയാവുന്നതല്ലേ. അവൾക്കെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, ആ പറയുന്നവന്റെ കൈയും നാക്കും ഞാൻ വെട്ടിക്കളയും. എനിക്കെന്റെ വീര എന്നേക്കാൾ വിശ്വാസമുണ്ട്, എനിക്ക് ഉറപ്പുമുണ്ട്. അവൾ ഒരിക്കലും എൻ്റെ ആ വിശ്വാസത്തെ ഇല്ലാതാക്കില്ല. പറയുന്ന കേൾക്കുന്നുണ്ടോടാ നീ? ഇനി ഒരിക്കൽ കൂടി നീ എൻ്റെ വീരയെപ്പറ്റി മോശമായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുകയാണെങ്കിലും അതിൻ്റെ എല്ലാ കാരണവും നീ മാത്രമായിരിക്കും. കയ്യും കാലും തല്ലിയടിക്കുന്ന കാര്യം നീ അങ്ങ് വിട്ടേക്ക്. ഇത്തരം കാര്യങ്ങളൊക്കെ പറയാൻ നിന്നേക്കാളും മേലെയാണടാ എൻ്റെ സ്ഥാനം. ഞാൻ ഈ പറഞ്ഞതൊക്കെ നിന്റെ നല്ലതിന് വേണ്ടിയാടാ, അല്ലാതെ അവളെയും നിന്നെയും കൊണ്ട് എനിക്കൊരു ഗുണം ഉണ്ടായിട്ടല്ലടാ. മതി, നിർത്തിക്കോ. വീര എൻ്റെ അനീതിയാണ്. അവളെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും അവളുടെ ഈ ചേട്ടൻ നോക്കിക്കോളും. അവൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരെ കാണാൻ വേണ്ടി പോകുന്നു, ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ ചിന്തിച്ചോളാം.
അവളുടെ ഒരു കാര്യത്തെ പറ്റി നീ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ അവസാനമായിട്ട് പറയാം, ഇനി നീ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കരുത്. നിനക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനുള്ള അവകാശവും നിനക്കില്ലെന്ന് മനസ്സിലാക്കിയോ? ഇതില് കാണിച്ചിരിക്കുന്നത്, ഈ രണ്ട് ബ്ലവേഴ്സ് എടുത്ത് ഈ രണ്ട് വശത്ത് വെക്ക്. ആ ദേ ഇതും കൂടി. ഇവിടെയാണോ ഗുഞ്ചൻ? മോളെ, ഈ മെഴുകുതിരികളൊക്കെ എന്തിനാ ഇവിടെ കത്തിച്ചു വെച്ചിരിക്കുന്നേ? വീട്ടിലാണെങ്കിൽ എല്ലാ വിളക്കുകളും കത്തുന്നുണ്ട്. ഇനി കരണ്ടെങ്ങാനും പോയാൽ നമ്മുടെ വീട്ടില് ജനറേറ്റർ ഉണ്ടല്ലോ. ഓ, എന്റെ അച്ഛ, പട്ടണത്തിലുള്ളവരൊക്കെ ഇങ്ങനെയാ ഭക്ഷണം കഴിക്കുന്നേ? അതൊന്നും അച്ഛന് മനസ്സിലാവില്ല. എന്തു മനസ്സിലാവില്ലെന്നാ മോള് പറയുന്നേ? അവരെന്തിനാ മെഴുകുതിരി കത്തിച്ചേക്കുന്നേ? പട്ടണത്തിലൊക്കെ രാവും പകലും ഒരുപോലെ കരണ്ടും കിട്ടാറുണ്ടല്ലോ. വല്യമ്മേ, ഇതാണ് എന്റെ കൂട്ടുകാരൻ കരൺ. നമസ്കാരം. നന്നായി വരട്ടെ മോനെ. നമസ്കാരം. പ്രസിഡന്റെ, നിങ്ങളോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് ആളുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് പട്ടണത്തിലുള്ളവര്, ഇങ്ങനെ ഇരുന്ന് അവര് ഭക്ഷണം കഴിക്കുന്നേ കൊറേ പൂക്കളും നിരത്തി വെച്ചിട്ടുണ്ട്. ശരിയാ, എന്തറിഞ്ഞാലും ഇല്ലെങ്കിലും ഒരു കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. പൊറാട്ടയുടെ കൂടെ അച്ചാറ് തൊട്ട് കഴിക്കാൻ പറ്റും. ഈ പൂവ് കഴിക്കാറില്ലല്ലോ. ഈ ടേബിളിൽ ഈ പൂക്കൾ വിതറിന് പകരം അച്ചാർ ബോട്ടിൽ വെച്ചാൽ മതിയായിരുന്നു. ഒന്ന് വേഗം എടുത്ത് ആ പയ്യൻ ഇപ്പൊ വരും. കുറച്ച് അച്ചാറും സാധനങ്ങളും എണ്ണയും ഒക്കെ എടുത്തു വെക്കേ, ഞാൻ ഇപ്പൊ വരാം. ആ ദില്ലിക്കാരൻ ഹീറോ ഇത് എവിടെ പോയി കിടക്കാനാവോ? ഈ ബെൽദേവേട്ടനെ കാണാനില്ല, ഇവർ രണ്ടും ഇത് എവിടെ പോയി കിടക്ക? എനിക്ക് വിഷം തട്ട് വയ്യ. അല്ല ജയച്ചി, എന്തിനാ ഇങ്ങനെ ഇവർക്ക് വേണ്ടി കാത്തിരിക്കുന്നേ? വീരയെ പോലെ തന്നെയാ അവളുടെ കൂട്ടുകാരനും. വരുന്നവനാണെങ്കി ഇതിനോടകം വന്നിട്ടുണ്ടാകും. വരും മോളെ. ഒന്നുമില്ലാലും ജയച്ചി എങ്കിലും വന്ന് കഴിക്കേ. രത്നേ, അവരിങ് എത്തിയെന്നാ തോന്നുന്ന കേട്ടോ. നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വാ. എന്തായാലും വിരുന്നുകാരല്ലേ മോളെ. വല്യമ്മേ, ഇതാണ് എന്റെ കൂട്ടുകാരൻ കരൺ. നമസ്കാരം. നന്നായി വരട്ടെ മോനെ. നമസ്കാരം. എടിയേ കാന്താരി, കുഞ്ഞമ്പിളി എവിടെ കാണുന്നില്ലല്ലോ. നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നേ? വല്യമ്മേ, ഞങ്ങള് രണ്ടുപേരും മാത്രമേ വന്നുള്ളൂ വല്യമ്മേ. രൺവീരേട്ടന് പെട്ടെന്ന് എന്തോ അത്യാവശ്യ കാര്യമായിട്ട് ദൽവീരേട്ടന്റെ വീട് വരെ പോകേണ്ടി വന്നു. അതുകൊണ്ട് ഞങ്ങള് രണ്ടുപേരെ ഏട്ട ഇങ്ങോട്ട് അയച്ചതാ. കുഞ്ഞമ്പിളി എപ്പോഴാ ഇങ്ങോട്ട് എത്തുക മോളെ? കുറച്ച് സമയത്തിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞു. നിന്നാലിങ്ങനെ അകത്ത് കയറിയിരിക്കും മോനെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വീരയ്ക്ക് എത്ര വയസ്സ് വരെ ഉള്ളപ്പോഴാ പാപ്പാജി കൂടി ഉണ്ടായിരുന്നേ? കരൺ, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ കുഞ്ഞായിരുന്നപ്പോ തന്നെ പാപ്പാജി വീട് വിട്ടു പോയിരുന്നു. ഞാൻ തന്നെ ഒഫീഷ്യലി ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഇതാണ് എന്റെ പൊന്നോമന വലിയമ്മ. വലിയമ്മേ, ദേ സത്യം പറയാലോ, ഒത്തിരി കാര്യങ്ങൾ ഇവള് വലിയമ്മയെ പറ്റി എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട്. പിന്നെ നിങ്ങൾ തമ്മിലുള്ള ചോദ്യോത്തരങ്ങളുടെ കഥയും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഹായ് തടിച്ചു വലിയമ്മേ. എന്തു പറ്റി മോനെ? ഇപ്പൊ നന്നായിരുന്ന ചെറുക്കനാണല്ലോ, വയറുവേദനിക്കുന്നോണ്ടാണോ ഇങ്ങനെ ഹായ് ഹായ് എന്ന് പറയുന്നത്? ഒന്നുമില്ല, വല്യമ്മയ്ക്ക് എല്ലാരെയും കളിയാക്കുന്ന ശീലം പണ്ട് തൊട്ടേ ഉള്ളതാ. കാരണം മുടി മൊത്തം നരച്ചിട്ട് ഇപ്പോഴും കുട്ടിക്കളിക്ക് ഒരു കുറവുമില്ല. എന്നാ നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കും മക്കളെ, ഞാനൊന്ന് കഴിക്കാനുള്ളതൊക്കെ ഒന്ന് എടുത്തു വെക്കട്ടെ. കുഞ്ഞമ്പിളിങ് എത്തിയ വിളമ്പാൻ എളുപ്പമാവല്ലോ, എന്തു പറയുന്നു? ശരി വാട ഇരിക്ക. അവസാനം ഞാൻ തന്റെ വീട്ടിലേക്ക് വന്നപ്പോ തന്റെ ദേഷ്യമൊക്കെ പോയോ? സത്യത്തിൽ ഞാൻ വിചാരിച്ചത് ഈ ജന്മം താനോട് മിണ്ടില്ലെന്നാ. ഞാനും അങ്ങനെയാ കരുതി. മൂശട്ടെ, എന്ത് ചെയ്യാനാ? ഫ്രണ്ട്ഷിപ്പിന് ഇത്തിരി ഇമ്പോർട്ടൻസ് കൊടുത്തുപോയി. അൺലൈക്ക് യു. യാ റൈറ്റ്. അല്ല, എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. താൻ സൽക്കരിക്കാനുള്ള പ്ലാൻ ഒന്നും ഇല്ലേ? ചുമ്മാ അങ്ങനെ നിന്നാ മതിയോ? എണീറ്റ് വാ, ഞാൻ നിന്നെ വീടൊക്കെ ഒന്ന് ചുറ്റിക്കാണിക്കാം. വാ എന്നാ. ശരി, കണ്ടേക്കാം. നിനക്കറിയോ, എന്റെ പാപ്പാജി ഗ്രാമത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. എല്ലാവർക്കും വലിയ ബഹുമാനമായിരുന്നു. ഇപ്പോഴും അതെ, അതിനൊരു മാറ്റവുമില്ല. പാപ്പാജിയുടെ സത്യസന്ധതയുടെയും ജസ്റ്റിസിന്റെയും പേരിലാ പാപ്പാജി എല്ലാരും ഓർക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് എത്ര വയസ്സ് വരെ ഉള്ളപ്പോഴാ പാപ്പാജി നിന്റെ ഒപ്പം ഉണ്ടായിരുന്നേ? കരൺ, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ പാപ്പാജി വീട് വിട്ട് പോയിരുന്നു. കുറച്ച് മാസങ്ങളെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ എന്ന് ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് പറഞ്ഞോട്ടെ, വീര കോളേജിൽ എപ്പോഴും അമ്മയെ പറ്റിയേ പറയാറുള്ളൂ. എന്റെ അമ്മ അങ്ങനെയാ, എന്റെ അമ്മ ഇങ്ങനെയാ. കോളേജിൽ മുഴുവൻ അമ്മ ഫേമസാ. പിന്നെ കരൺ, ഇങ്ങ് വന്നേ, അമ്മയ്ക്ക് നല്ല ഉറക്കം വരുന്നുണ്ടാവും. വാ പോവാം. ശരിക്കും ഞാൻ അമ്മയെ ഡിസ്റ്റർബ് ചെയ്യായിരുന്നു അല്ലേ?